ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണോ? ബൈ ഗോഡ്സ് ഗ്രേസ് ഞങ്ങൾ ഹാപ്പി ആയിരിക്കുന്നു. ഇന്ന് രാവിലെ ഇവിടെ നല്ല മഴയായിരുന്നു. രാവിലെ തന്നെ കറണ്ടും പോയി. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു ഉണ്ടാക്കിയത്. ചമ്മന്തിക്കറി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ കറണ്ടില്ല. താഴെ ആൻറ്റീനോട് ചോദിച്ചപ്പോൾ ആൻറ്റി ചമ്മന്തി അരച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ താഴെ പോയപ്പോഴത്തേക്ക് ആൻറ്റി നല്ല കാന്താരി മുളകിട്ട് അടിപൊളി ചമ്മന്തി അമ്മിക്കല്ലിൽ അരച്ച് തന്നു. ഞാൻ സ്ഥിരമായിട്ട് മിക്സിയിൽ അരയ്ക്കുന്ന ചമ്മന്തിക്കറിയാണ് കൂട്ടിയിട്ടുള്ളത്. സത്യം പറയാലോ, വളരെ ടേസ്റ്റായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇത്രയും ടേസ്റ്റ് അമ്മിക്കല്ലിൽ അരയ്ക്കുന്ന ചമ്മന്തിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. ദോശയും ചമ്മന്തിയും മഴയും ചായയും സൂപ്പർ.